എന്തൊക്കെ തബാക്ക് വൻ കുക്കിങ്ങിലാണ്. ശക്ഷുക്ക എന്നൊക്കെ പറയുന്നുണ്ട്. തക്കാളിയും വല്യുള്ളിയും ബോയിൽഡ് എഗ് ഇട്ടാ. ബോയിൽഡ് എഗ് ഇന്ന് ചായ അല്ല, നമ്മൾ ഉണ്ടാക്കിയോണ്ട് പറയല്ല, കൊള്ളാം. ഡ്രൈവിംഗിൽ പുലിയാണ്. 4x4 ഞങ്ങളെ മംഗളം ഭവന്തു ആശംസിക്കോ. ഓ മൈ ഗോഡ്, ദിസ് ഈസ് ഓവർ ലാൻഡിങ്. വളരെ സിമ്പിൾ ആണ്. ഓൺലി 1,20,000 rupees. അമുദ സിരബി കയറിയിട്ട് സ്വീറ്റ്സ് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അത്യാവശ്യം സ്വീറ്റ്സ്, ദീപാവലി സ്വീറ്റ്സ്. അപ്പൊ ഞങ്ങളെ യാത്രയാക്കി റഷീദ് ഭായി. റഷീദ് മീവുള്ളി പോവുകയാണ്, യാത്രയാവുകയാണ്. ഗുഡ് മോർണിംഗ് ഗൈസ്. എന്തൊക്കെ തബാക്ക് വൻ കുക്കിങ്ങിലാണ്. ശക്ഷുക്ക എന്നൊക്കെ പറയുന്നുണ്ട്. തക്കാളിയും വല്യുള്ളിയും റഷീദ് മുള്ളി അസിസ്റ്റന്റിനൊപ്പം നിന്ന് സകലതും പഠിച്ചെടുക്കുകയാണ്. ഇനി നാട്ടിൽ പോയി കഴിഞ്ഞാൽ മണ്ണാർക്കാട്ടിലെ മെയിൻ ഷെഫാരാ. ബോയിൽഡ് എഗ് ഇട്ടാ. ബോയിൽഡ് എഗ് ഇന്ന് ചായ അല്ല, ലെമൺ ടീ ഉണ്ടാക്കിക്കണ്. ഞാൻ ഉറങ്ങിയെന്ന്. സംഭവം സൂപ്പറായി. ഓക്കെ, എന്താ സാധനം? പെപ്പറാപ്പൂ. ഗ്രീൻ ചില്ലി ഇല്ലാത്തോണ്ട് ഗ്രീൻ ചില്ലി ഇല്ലാത്ത പെപ്പർ അഡ്ജസ്റ്റ് ചെയ്തു. ഓക്കെ ഓക്കെ ഓക്കെ. ഫോർക്കൊക്കെ വെച്ചിട്ടാണ് ഷെഫൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണ് ഷെഫിന്റെ സ്ലോഗൻ. മുട്ട. ഓ മൈ ഗോഡ്. എന്താ ഡിഷിന് പ്രത്യേകിച്ച് പേരൊന്നും ചെല്ലോ. ഓ ബട്ടറ മോനെ അങ്ങനെയുണ്ട്. എങ്ങനെയുണ്ടെന്ന് ചോദിക്കഴിഞ്ഞാൽ തൊള്ളിക്ക് ഇടുന്നുണ്ട്. പക്ഷെ ചൂട് ആലോചിച്ചിട്ട് ചൂടാ അല്ല, ഒരു പ്ലേറ്റ് കൂടി വേണ്ടി. ഓ മൈ ഗോഡ്. നിങ്ങൾ ഇതിപ്പോ ഉണ്ടാക്കിയവർ തന്നെ തിന്നാൻ ഞാൻ ഇപ്പൊ നിൽക്കാച്ചിട്ട് കാത്തിക്കുന്നു. ഇതെനിക്ക് തൊള്ളിക്കാക്കില്ല. എന്റെ ചൂട് എനിക്ക് അല്ലെങ്കിൽ എന്നാവും ഉള്ളിന്റെ ടേസ്റ്റ് ബഡ്സ് പോകും. ഓക്കെ, ഫോട്ടോ എടുക്കണേ. നമ്മൾ ഉണ്ടാക്കിയോണ്ട് പറയല്ല, കൊള്ളാം. കൊള്ളാം, അത്രേ ഉള്ളൂ. ഇവിടെ ഞങ്ങളത് പോയിട്ട് വരാം. ഞങ്ങള് മംഗളം ഭവന്തു ആശംസിക്കോ. ഡേഞ്ചറല്ല, രസം. തിരിച്ചുവിടാ, പേടിച്ചു. ഞങ്ങൾ ഇന്നലെ പോയിനെയും കാട്ടിയും കുറച്ചധികം പോവാണ്. ഇത് ബീൻസിന്റെ ഫാം. ഡ്രൈവിംഗിൽ പുലിയാണ്. 4x4. അക്കൻ്റെ അടുത്ത് പാലുണ്ടോന്നുണ്ട് കേട്ടോ, ഫ്രഷ് പാൽ. അതൊക്കെ വീടുകളുടെ അടി. അവിടെ ഒരു വീട്. അവിടെ വേറെ കുറെ വീടുണ്ടല്ലേ. വീട് തന്നെയാണോ, അമ്പലാണോ, വീടാ? സീൻ സീൻ സീൻ. റഷീദ് ഭായ് ആ ടെന്റ് മടക്കുകയാണ്. ഓ മൈ ഗോഡ്, ദിസ് ഈസ് ഓവർ ലാൻഡിങ്. വളരെ സിമ്പിൾ ആണ്. ഓൺലി 1,20,000 rupees. വേണ്ടവർ ഡോക്ടറുമായോ സവാദുമായോ കോണ്ടാക്ട് ചെയ്യുക. 1 lakh അല്ല, ബാക്കി GST വേണ്ടേ? നിങ്ങൾ കള്ളക്കളി കൂടി വാങ്ങിയതാ വെച്ചിട്ട്. അത് ശരി. GST കുറഞ്ഞിക്കണല്ലോ. ആ ലാഭം ഉണ്ടാവും. 500 രൂപ. അപ്പൊ ഞങ്ങൾ യാത്ര പറയുകയാണ്. അപ്പൊ എന്താവശ്യമുണ്ടെങ്കിലും സവാദ് ഭായിനെ വിളിക്കാം. ഓക്കെ, അപ്പോൾ താങ്ക് യു ഫോർ കമ്മിങ് അഗൈൻ. വെൽക്കം, യു ആർ ഓൾവേസ് വെൽക്കം. റൂട്ട് ഒരു പീസ് 25 രൂപ പറഞ്ഞത്. ഓ ഏതാ പൊട്ടിച്ചല്ലേ, എക്സ്പീരിയൻസ് പൊട്ടിക്കൽ. ഡോക്ടർ തോന്നണോ ഓറഞ്ച് പൊളി പപ്പാളി സാധനം. ഓറഞ്ചിന്റെ മണം കണ്ടടിച്ചു ഇവിടെ. ഓ മൈ ഗുഡ്നസ്. ഒരു ചൊള വരുമോ? ചൊള. ഓ മൈ ഗുഡ്നസ്. ഡോക്ടർ കുട്ടി പാല് കുടിച്ചും പോലെ ദേശം റൂട്ടിന്റെ ഓരോ അരിമണികളും ഊറ്റി കുടിക്കുകയാണ്. ഹബീബ് അവിടെ പട്ടിണിയും പായലൊക്കെ പറയുന്നുണ്ട് മൊലാളിനോട്. പക്ഷെ ഒരു 50 രൂപ പോലും ഡിസ്കൗണ്ട് തന്നിട്ടില്ല. ദിസ് ഈസ് അവർ ഓറഞ്ച്. എന്താ KKV അസ്കർ പറഞ്ഞ പുതിയ സ്ഥലം കേട്ടാ. ഉച്ചക്കത്തെ മീൽസോ KKV പൊള്ളാച്ചി റോഡ്. നോൺ വെജ് മീൽസ് കേട്ടോ. മട്ടൻ കറിയും ചിക്കനും ഇതൊക്കെയുണ്ട്. അവിടെ ബിരിയാണി. പിന്നെ ഹബീബ് ബിരിയാണി ഇട്ട് കളില്ല. എവിടെ പോയാലും ബിരിയാണി വന്ന് തിന്ന് മൂഞ്ചാണ്ട് മനുഷ്യനാണത്. വീണ്ടും പൊള്ളാച്ചി അമുദ സുരഭി.
അമുദ സിലബി കയറിയിട്ട് സ്വീറ്റ്സ് സാധനങ്ങളൊക്കെ വാങ്ങിക്കട്ടോ. അത്യാവശ്യം സ്വീറ്റ്സ്, ദീപാവലി സ്വീറ്റ്സ്, ഹെൽത്തി സ്വീറ്റ്സ്. ഇതാണ് ഗഡ്സ് ഹണി. ഗഡ്സ് ഹണി ഭയങ്കര ഗഡ്സാണ്. ഇസ്കറിന് ഗഡ്സ് ഹണി വേണം. ഗഡ്സ് ഹണി അടിപൊളി സാധനം. ഗഡ്സ് ഹണി ഇതൊരു മസ്റ്റർഡ് ട്രൈ ഹണിയാണ്, വേറെ എവിടെയും കിട്ടൂല. അപ്പം ഞാൻ വീഡിയോ ചെയ്ത് പെരിന്തൽമണ്ണയിലെ AR ഡൈൻ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ അവസാനമായി എത്തിയിരിക്കുന്നത്. 999 പ്ലാറ്റർ കേട്ടോ. പ്ലാറ്റർ ബട്ടർ ചിക്കൻ, കൊണ്ടാട്ടും ബട്ടർ ചിക്കൻ അടിപൊളിയാണ്. ഐ തിങ്ക് സോ. നോക്കട്ടെ, സമയം 8 മണിയായിട്ടാ. ഇതുകൊണ്ട് അതിൻ്റെ കൂടെ സാദിയ റൈസും സാദിയ റൈസും ഫിഷിൻ്റെ ഒരു മന്തി റൈസും. അപ്പോൾ ഞങ്ങളെ യാത്രയാക്കി റഷീദ് ഭായി. റഷീദ് മീവുള്ളി പോവുകയാണ്, യാത്രയാവുകയാണ്. ബൈ ബൈ. സന്തോഷവും സങ്കടവും രണ്ടും ഉണ്ട്. ഒരു മിനിറ്റ് തീറ്റ നിർത്തിയിട്ടില്ല. അപ്പോൾ അടുത്ത യാത്ര പ്ലാൻ ചെയ്യൂല. ഓക്കെ, അപ്പോൾ സന്ധിക്കുമ്പോഴേക്കും വണക്കം. ബൈ ബൈ.